പുരുഷ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് പൗരുഷത്തിന്റെ പുതിയ ഭാവം അറൈവൽസ്. അറൈവൽസ് മെൻസ് അപ്പാരൽ നിയർ ടൗൺ സ്ക്വയർ, കാളികാവ് റോഡ്, വണ്ടൂർ. നിറപ്പകിട്ടിന്റെ 10 വർഷങ്ങൾ പിന്നിട്ട വണ്ടൂർ സാമിയ ഡ്രസ്സസ് അണിഞ്ഞൊരുങ്ങുന്നു ഒട്ടേറെ പുതുമകളോടെ. സാമിയ ഡ്രസ്സസ്, മെയിൻ റോഡ്, വണ്ടൂർ. ഓൾസോ അറ്റ് മണ്ണാർക്കാട്, ചെർപ്പുളശ്ശേരി ആൻഡ് അലനല്ലൂർ. നാട്ടുകാരുടെ വെള്ളം കൂടി മുട്ടരുതെന്ന വാട്ടർ അതോറിറ്റിക്ക് നിർബന്ധം. തകർന്നുപോയ തടയണയ്ക്ക് താൽക്കാലികമായി ബണ്ട് കെട്ടാൻ ഉടൻ നടപടി. 200 സിമെൻറ്റ് ചാക്കിൽ മണ്ണിട്ട് 4 മീറ്റർ നീളത്തിൽ താൽക്കാലിക ബണ്ടിന് ചെലവഴിച്ചത് 455,347 രൂപ. 3 മാസം മുമ്പ് കെട്ടിയ ബണ്ട് മഴ എത്തിയതോടെ ഒലിച്ചുപോയി. കാളികാവ് പരിയങ്ങാട് പുഴയിൽ മധുമല കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി 80 ലക്ഷം രൂപ ചെലവഴിച്ച് തടയണ നിർമ്മിച്ചിരുന്നു. എന്നാൽ നിർമ്മാണത്തിലെ അശാസ്ത്രീയത കാരണം പുഴ തിരിഞ്ഞൊഴുകി. ഇത് കാരണം തടയണയിൽ ഒരു തുള്ളി വെള്ളം സംഭരിക്കാൻ പറ്റാതായി. 80 ലക്ഷം ചെലവഴിച്ച് നിർമ്മിച്ച സ്ഥിരം തടയണയും ഒന്നിനും പറ്റാതായി. ഇതിന് പരിഹാരം എന്ന നിലയിലാണ് പുഴ തിരിഞ്ഞൊഴുകിയ ഭാഗത്ത് താൽക്കാലിക ബണ്ട് കെട്ടാൻ തീരുമാനിച്ചത്. 50,000 രൂപ പോലും ചെലവ് വരാത്ത ജോലിക്കാണ് വാട്ടർ അതോറിറ്റി 5 ലക്ഷത്തോളം രൂപ അനുവദിച്ചത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ നിർമ്മിച്ച താൽക്കാലിക തടയണ 2019 വർഷക്കാലത്ത് പൂർണ്ണമായും തകർന്നു. 80 ലക്ഷത്തോളം രൂപ ചെലവാക്കിയിട്ടാണ് ആ തടയണ നിർമ്മിച്ചിരിക്കുന്നത്. തടയണ നിർമ്മിച്ചു എന്നല്ലാതെ തടവണക്ക് ഒരു പാർശ്വ വിത്ത് കെട്ടിയിട്ടില്ല. അതിൻ്റെ പുഴ വെള്ളം വന്നതോട് കൂടിയിട്ട് ഒരു ഭാഗത്തു കൂടെ തിരിഞ്ഞൊഴുകി തടയണൻ്റെ ഉള്ളിൽ വെള്ളം നിൽക്കാത്തൊരവസ്ഥയാണ്. കഴിഞ്ഞ വേനൽക്കാലത്ത് കുടിവെള്ളത്തിന് ഭയങ്കര ക്ഷാമം നേരിട്ടു. അപ്പോൾ വേനൽക്കാലത്ത് താൽക്കാലിക ഒരു ബണ്ട് മണൽ ചാക്ക് നിർമ്മിച്ചുകൊണ്ട് താൽക്കാലിക ബണ്ട് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ പ്രാവശ്യത്തെ വെള്ളത്തിലും അത് ഒലിച്ചുപോയി. ഇതിനൊക്കെ ലക്ഷങ്ങളാണ് ഇതിനൊക്കെ പൈസ വാങ്ങിക്കണമെന്നുള്ളതാണ്, കരാറുകാർ വാങ്ങിക്കണം എന്നുള്ളതാണ് നാട്ടിൽ പൊതുവെ സംസാര വിഷയം. 5 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച താൽക്കാലിക തടയണയ്ക്ക 5 മാസത്തെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. സർപ്ലസ് ബ്രാൻഡഡ് വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വർണ്ണവിസ്മയം ഒരുക്കി സെഡ് ഫാബ്. സന്ദർശിക്കുക ഇന്ന് തന്നെ. ഈ വില നിങ്ങളെ സന്തോഷിപ്പിക്കും. സെഡ് ഫാബ്, നിയർ സെല്ലാ ചുരിദാഴ്സ്, പാണ്ടിക്കാട് റോഡ്, വണ്ടൂർ.